UDF മന്ത്രിസഭയിലെ മന്ത്രിമാരും വകുപ്പുകളും. VD സതീശൻ മുഖ്യമന്ത്രി, ധനകാര്യം, നിയമം, പൊതുഭരണം, തുറമുഖം. രമേശ് ചെന്നിത്തല ആഭ്യന്തരം, വിജിലൻസ്. PK കുഞ്ഞാലിക്കുട്ടി വ്യവസായം, IT. സണ്ണി ജോസഫ് വൈദ്യുതി, പാർലമെന്ററി കാര്യം. K മുരളീധരൻ ആരോഗ്യം, ദേവസ്വം. മോൻസ് ജോസഫ് ജലവിഭവം. ഷിബു ബേബി ജോൺ വനം, നൈപുണ്യ വികസനം. അനൂപ് ജേക്കബ് ഭക്ഷ്യം, പൊതുവിതരണം. CP ജോൺ ഗതാഗതം. AP അനിൽകുമാർ റവന്യൂ. N ഷംസുദ്ദീൻ പൊതുവിദ്യാഭ്യാസം, വഖഫ്. PC വിഷ്ണുനാഥ് ടൂറിസം, സാംസ്കാരികം. റോജി M ജോൺ ഉന്നത വിദ്യാഭ്യാസം. ബിന്ദു കൃഷ്ണ തൊഴിൽ, വനിതാ ശിശുക്ഷേമം, ക്ഷീരവികസനം. M ലിജു എക്സൈസ്, സഹകരണം. KM ഷാജി തദ്ദേശ സ്വയംഭരണം. PK ബഷീർ പൊതുമരാമത്ത്. VE അബ്ദുൽ ഗഫൂർ ഫിഷറീസ്. T സിദ്ദീഖ് കൃഷി. KA തുളസി പിന്നോക്കക്ഷേമം. OJ ജനീഷ് കായികം, യുവജനക്ഷേമം.